ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം മാസ്റ്റ് പാസ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്ലാൻ ഗെയിംസിൻ്റെ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ ക്ലാൻ ഗെയിംസിൽ ഒരുപാട് ചേഞ്ചസ് വന്ന് ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടില്ല എന്തൊക്കെയാണ് ചേഞ്ചസ് വന്നിട്ടുള്ളത് എന്നുള്ളതും ആ ഒരു ചേഞ്ചസൊക്കെ എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ നമ്മൾ അതിനൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു 6-7 പോയിൻറ്സ് ആയിട്ടാണ് അവർ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ എല്ലാ ക്ലാൻ ഗെയിംസ്, അപ്പോൾ ഫസ്റ്റ് പോയിന്റിൽ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ക്ലാൻ ഗെയിംസിൻ്റെ ടാസ്കുകളും ഒരു 1-5 അറ്റാക്സിനുള്ളിൽ തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടാസ്കുകളായിരിക്കും ഇനി നമുക്ക് ക്ലാൻ ഗെയിംസിലെ ചലഞ്ചസ് നമുക്ക് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ 24 മണിക്കൂറായിരിക്കും മാക്സിമം ടൈം ലിമിറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ചില ഇവൻറ്റ്സ് നമുക്കറിയാം, ചില ചലഞ്ചുകൾ നമുക്ക് 2 ദിവസത്തിൻ്റെ ചലഞ്ചസൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഇനി മുതൽ അങ്ങനത്തെ ചലഞ്ചസ് ഉണ്ടാവില്ല. നെക്സ്റ്റ് മന്ത് മുതൽ, ഈ ഒക്ടോബർ മന്തിൽ എനിക്ക് കിട്ടുമെന്ന് അറിയത്തില്ല, നവംബർ മന്ത് മുതലാണ് ഇത് കിട്ടുക എന്നാണ് എനിക്ക് തോന്നുന്നത്. 24 മണിക്കൂറിൻ്റെ ടാസ്കുകൾ അതുപോലെ 1 അറ്റാക്കിൽ നിന്ന് തീർക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ വിത്തിൻ 5 അറ്റാക്സിൻ്റെ ഉള്ളിൽ നമുക്ക് തീർക്കാൻ പറ്റുന്ന ടാസ്കുകളായിരിക്കും മാക്സിമം കൊണ്ടുവരുന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ടാസ്കുകളും ഒരു സിംഗിൾ അറ്റാക്കിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും മോസ്റ്റ് ടാസ്കുകളും വരുന്നത്. അതായത് ഒരു 1 അറ്റാക്ക് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലായിരിക്കും. അതുപോലെ തന്നെ അങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നതിനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ ഓരോ ടാസ്കുകൾ ഓരോ അറ്റാക്കിൽ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും റീഫ്രഷ് ആയിട്ട് പുതിയ പുതിയ ടാസ്കുകൾ വന്നുകൊണ്ടിരിക്കും. അതാണ് സെക്കൻഡ് പോയിൻ്റ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം ഒരുപാട് പോയിൻസിൻ്റെ ഡിഫറൻസസ് വന്നിട്ടുള്ള ക്ലാൻ ഗെയിംസിൽ ഒരുപാട് പോയിൻസിൻ്റെ ചേഞ്ചസ് വരാറുണ്ട്. അതായത് ചില 400 പോയിൻ്റ് കിട്ടുന്നതും ചിലത് 600, ചിലത് 1000 പോയിൻസ് വരെ കിട്ടുന്ന ടാസ്കുകൾ വരാറുണ്ട്. അപ്പോൾ ഇനി മുതൽ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. ബിൽഡർ ബേസിൻ്റെ ടാസ്കുകളാണെന്നുണ്ടെങ്കിൽ 100-150 പോയിൻസ് വരെ കിട്ടുന്നതും, അതുപോലെ തന്നെ നമ്മുടെ ഹോം വില്ലേജിൻ്റെ ടാസ്കുകളാണെന്നുണ്ടെങ്കിൽ 150 പോയിൻ്റ് മുതൽ 300 പോയിൻ്റ് വരെ കിട്ടുന്ന തരത്തിലുള്ള ടാസ്കുകളായിരിക്കും ഇനി മുതൽ ഉണ്ടാവാൻ പോകുന്നത്. അതുപോലെ തന്നെ ബൂസ്റ്റഡ് ടാസ്ക് ലിസ്റ്റ് എന്ന് പറയുന്ന സംഭവം എടുത്തു കളയുവാണ്. ബൂസ്റ്റഡ് ടാസ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ ഈ 1000 പോയിൻസിൻ്റെത്, അതുപോലെ തന്നെ 2000 പോയിൻസിൻ്റെയൊക്കെ 800 പോയിൻസിൻ്റെയൊക്കെ ടാസ്കുകൾ വരാറുണ്ട്. അപ്പോൾ ഇനി മുതൽ അങ്ങനത്തെ ടാസ്കുകളൊന്നും ഉണ്ടാവില്ല എന്നാണ് നെക്സ്റ്റ് പോയിന്റിൽ പറയുന്നത്. അതായത് നമ്മൾ ഒരുപാട് ചലഞ്ചസ് കുറേ കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അല്ലാണ്ട് നമ്മൾ ഒരാൾ തന്നെ എല്ലാ ക്ലാൻ ഗെയിംസും ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലല്ല, ക്ലാനിലുള്ള എല്ലാവർക്കും കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടാസ്കുകളായിരിക്കും ഇനി വരാൻ പോകുന്നത്. അതായത് ഒരൊറ്റ ആൾ തന്നെ 1000 പോയിൻ്റ് ഒറ്റ അടിക്ക് എടുക്കുക അങ്ങനത്തെ സെറ്റപ്പ് ഇനി വരുന്നില്ല. എല്ലാ പോയിൻസിൻ്റെ റേഞ്ച് വരെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബിൽഡർ ബേസിലാണെന്നുണ്ടെങ്കിൽ 100-150 പോയിൻസ് വരെയുള്ള ടാസ്കുകളും, അതുപോലെ തന്നെ ഹോം വില്ലേജിൻ്റെ ടാസ്കുകളാണെന്നുണ്ടെങ്കിൽ 150-300 പോയിൻസ് വരെയുള്ള ടാസ്കുകളായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ അതുപോലെ തന്നെ മന്ത്ലി ബൂസ്റ്റഡ് ടാസ്കും റിമൂവ് ചെയ്തിട്ടുണ്ട്. വി മേ ഒക്കേഷണലി സ്റ്റിൽ ഡു ബൂസ്റ്റിംഗ് പോയിൻറ്സ് ഓൺ സ്പെഷ്യൽ ഒക്കേഷൻസ്. അപ്പോൾ ഇനി വില 75,000 പോയിൻസിൻ്റെ ക്ലാൻ ഗെയിംസൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ മേ ബി ഉണ്ടാവും. അല്ലാതെ ഈ ഒരു മന്ത്ലി എന്തെങ്കിലും ടാസ്ക് ബൂസ്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും, അതായത് ഈ കൂടുതൽ പോയിൻസും കൂടുതൽ സമയങ്ങളും വരുന്നതില്ലേ, അതെല്ലാ കാര്യങ്ങളും എടുത്തു കളഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എക്സ്പയർ ആവുന്ന സമയത്ത് നമ്മൾ ജെംസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ടാസ്ക് വീണ്ടും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതിനെ പറ്റിയിട്ടാണ് നമ്മുടെ ലാസ്റ്റ് പോയിന്റ് പറയുന്നത്. അപ്പോൾ എന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, 5-20 ജെം വരെ നമ്മൾ ചിലവാക്കുന്ന ആ ഒരു രീതിയിലോട്ട് നമ്മുടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ നമുക്കുള്ളൊരു ഓപ്ഷൻ തരുവാണ്. പണ്ടുണ്ടായിരുന്നത് 10 ജെം തൊട്ടിട്ട് 60 ജെം വരെയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അത് അവർ വെട്ടി ചുരുക്കിയിട്ട് 5 ജെം മുതൽ 20 ജെം വരെ ആക്കാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ക്ലാൻ ഗെയിംസിൻ്റെ ആ ഒരു ചേഞ്ചസ് എന്ന് പറയുന്നത്. ഇതെന്തായാലും നല്ലൊരു ചേഞ്ച് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേർക്ക് ക്ലാൻ ഗെയിംസിലെ പോയിൻറ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാറ് ഇല്ലായിരുന്നു. ചിലത് ഈ 2 ദിവസത്തെ പോയിൻസൊക്കെ അവർ എടുക്കും, ടാസ്ക് എടുക്കും, പക്ഷേ അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ഒരു സിംഗിൾ അറ്റാക്കിൽ തന്നെ നമുക്ക് 100 പോയിൻ്റ് അല്ലെങ്കിൽ 150 പോയിൻ്റ് അല്ലെങ്കിൽ 300 പോയിൻ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് ഒരു 10-20 അറ്റാക്കിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ ക്ലാൻ ഗെയിംസ്, നമ്മുടെ ക്ലാനിന് വേണ്ടിയിട്ട് നമുക്കൊരു നല്ലൊരു പോയിൻ്റ് കണ്ടെത്താൻ പറ്റും. അതുപോലെ തന്നെ മാക്സിമം എല്ലാ ക്ലാനിലുള്ള പ്ലേയേഴ്സിനും ഈസി ആയിട്ട് തന്നെ ആ ഒരു ക്ലാൻ ഗെയിംസ് കംപ്ലീറ്റ് ചെയ്യാൻ എളുപ്പമാകും. അപ്പോൾ ഇത് ഒരു നല്ല അപ്ഡേറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ നമ്മുടെ കമൻറ്റിൽ ഒന്ന് അറിയിക്കുക. നമ്മുടെ ഈ ഒരു ഇൻഫർമേഷൻ ഞാനിത് പാസ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയി പോയത് കാരണം അത് ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരുപാട് പേര് പറഞ്ഞത് ഇതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളത്. അപ്പോൾ മലയാളത്തിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ആ ഒരു പോസ്റ്റ് ഞാനും എടുത്തിട്ടു എന്ന് മാത്രം. അപ്പോൾ ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടായിരുന്നു കുറച്ച് ലേറ്റ് ആയി പോയത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്ലാൻ ഗെയിംസിനെ പറ്റിയിട്ട് ആർക്കെങ്കിലും ഒരു ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് മനസ്സിലായത്. ഇനി നമുക്ക് നോക്കാൻ വരും അപ്ഡേറ്റുകളിൽ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ.